അസ്സലാമു ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. നല്ല വാഴയിലയിലൊക്കെ വെച്ചിട്ട് പൊള്ളിച്ചെടുത്ത കരിമീൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിപ്പോൾ കരിമീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്തിരി വെള്ളം ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി നമ്മൾ കരിമീനിൻ്റെ മേലെ ഇതെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കരിമീൻ ഞാൻ വരഞ്ഞു കൊടുത്തിരുന്നു, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ 2 മീനും ഞാൻ ഇതുപോലെ ചെയ്തെടുക്കട്ടെ. ഇനി നമ്മളിത് മിനിമം 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. അതാണ് നമുക്ക് ശരിക്കുള്ള ടേസ്റ്റ് വരിക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ കുറച്ച് ഓയിൽ ചേർത്താൽ മതി, ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഇത് മുങ്ങി പൊരിയേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ ബൗളിൽ ബാക്കി വന്ന മസാല ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ 2 സൈഡും മൊരിയിച്ചെടുക്കണം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മറ്റേ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളിത് മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ മീൻ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. മീൻ വെന്ത് വരുന്നതുകൊണ്ട് നമ്മളിത് മറിച്ചിടുമ്പോൾ മീനിൻ്റെ നടു പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കോരി മാറ്റാണ്. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണ്. ഒരു കൈപ്പിടി ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് താളിച്ചെടുക്കണം.
പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് താളി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് താളി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് 5 വറ്റൽമുളക് നടുകീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാണാനൊരു ഭംഗിയും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറും വരും. അതിന് വേണ്ടിയിട്ടാണ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു തക്കാളി അരിഞ്ഞതാണ്. മീഡിയം സൈസുള്ള ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഈ തക്കാളി ഇനി വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ വാഴയില ഞാൻ വാട്ടിയെടുത്തതാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണാനും ഭംഗിയുണ്ടാവും. ആ വെളുത്തുള്ളിയൊക്കെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കിയെടുത്ത ഫില്ലിങ് കുറച്ച് വെച്ചാൽ മതി. ഒരുപാട് ഫില്ലിംഗ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസാല കുറച്ചീച്ച വെച്ചാൽ മതി. ആദ്യം ഈ ഇലൻ്റെ മുകളിൽ കുറച്ച് മസാല വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീൻ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ വെള്ളം മീനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. അത് നിങ്ങൾ കളയേണ്ട. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മീനിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി മസാല വെച്ചിട്ട് ഇതിൻ്റെ മുകളിലും കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഇല 4 ഭാഗത്തുനിന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഈ മീൻ ഇതിൽ പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് ഈ ഇലൻ്റെ നാര് കൊണ്ട് തന്നെ കെട്ടിക്കൊടുത്താൽ മതി. കെട്ടിക്കൊടുക്കണം എന്ന് ആവശ്യമൊന്നുമില്ല, പിന്നെ ഒരു സെക്യൂർ ആവാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ നമ്മൾ ഈ ഇലയിൽ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കണം. അപ്പം ഞാനൊരു കല്ല് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരുക്കിയെടുത്ത ഈ പൊതി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. കല്ല് നല്ല ചൂടായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് ഓരോ സൈഡും 10 മിനിറ്റ് എടുത്തിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരിക. ഇത് ഞാനിനി മറിച്ചിട്ട് കൊടുക്കാൻ പോവാണ്.
ഇനി മറ്റേ സൈഡും ഇതുപോലെ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി കരിമീനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.